അതെ, ഇന്നത്തെ വീഡിയോ നല്ലൊരു ജേർണൽ അൺബോക്സിങ് ആയാലോ. അതും വിൻറ്റേജ് തീം ജേർണലിങ്. ഓൾറെഡി ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും അൺബോക്സ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇതായിക്കോട്ടെ. ഇതിലുള്ള ഓരോ ഐറ്റംസും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. കാണാൻ വേണ്ടിയിട്ട് ഈ വിൻറ്റേജ് തീം ജേർണലിങ് വാങ്ങണ്ടേ എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു എനിക്ക്. പക്ഷേ ഈ ഒരു വിൻറ്റേജ് തീം ജേർണലിങ്ങിൽ അടിപൊളിയാട്ടോ. ഇതിലുള്ള ഓരോ ഐറ്റംസും അത്രയും ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിലുള്ള സ്റ്റിക്കേഴ്സ് ആയിക്കോട്ടെ, ബുക്ക് ആയിക്കോട്ടെ, ഇതേപോലത്തെ സ്റ്റാമ്പു എല്ലാം അടിപൊളിയായിരുന്നു. ഇതിലുള്ള ഓരോ ഐറ്റംസും ഇത് ഞാൻ തെമുവിലെ ആഡ് ഇങ്ങനെ കാണും. അതായത് തെമു ഓപ്പൺ ചെയ്യുമ്പോഴും എപ്പോഴും തെമുക്കാരുടെ അടുത്ത് പറയും ഇത് വാങ്ങി ഇതിൽ ഏറ്റവും ഓഫേഴ്സ് ഇതിനാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരും. അങ്ങനെ വാങ്ങിയ ഐറ്റംസ് ആണ് തെമുന്ന്. ഇതും വേറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ബട്ട് ഞാൻ വാങ്ങിയത് ഇതും ഒരു ട്രാവലിംഗ് ചെയ്യുന്ന ജേർണലിംഗ്. ആ ട്രാവലിംഗ് ചെയ്യുന്ന ജേർണലിംഗ് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോസിലായിട്ട് കാണിച്ചു തരാം. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് അടിപൊളി വിൻറ്റേജ് തീം ജേർണലിംഗ് ഒക്കെ ചെയ്യാം. എനിക്ക് കുറച്ച് റിക്വസ്റ്റ് ഒക്കെ വന്നതിനും വിൻറ്റേജ് തീം ജേർണലിംഗ് ചെയ്യണ്ടേ. അതൊക്കെ ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്നുള്ള നിങ്ങളെ കമൻറ്റ് മറക്കണ്ട. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ്, ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.